എല്ലാവർക്കും ഷെറീസ് ഹോം കിച്ചണിലേക്ക് സ്വാഗതം. ഊണിനോടൊപ്പം കഴിക്കാൻ മീനില്ലാതെ വലിഞ്ഞിരിക്കുകയാണല്ലോ അല്ലേ നമ്മളെല്ലാം. അങ്ങനെയാണെങ്കിൽ മീനില്ലാതെ തന്നെ അതേ ടേസ്റ്റിലൊരു മീൻ കറി ആയാലോ. ഞാനിത് അങ്ങനെ ഒരു റെസിപ്പിയാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നല്ലൊരു നെത്തോലി അവിയലിൻ്റെ അതേ ടേസ്റ്റ് തന്നെ കിട്ടും നമ്മുടെ ഈ മീനില്ലാത്ത മീൻ അവിയലിന്. അപ്പോൾ ഇതിനായി എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. 5-6 കഷ്ണം മുരിങ്ങയ്ക്ക, ഒരു തക്കാളി, ആവശ്യത്തിന് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ചുരക്ക, 2 തൊണ്ടൻ മുളക്, 2 പച്ചമുളക്, 3-4 പീസ് ചെറിയ ഉള്ളി, ഇത്രയുമാണ് വേണ്ടത്. ഈ ചുരക്ക നമ്മൾ ഈ പച്ചക്കറി കിറ്റൊക്കെ വാങ്ങുമ്പോൾ മിക്കപ്പോഴും അതിനോടൊപ്പം തന്നെ കിട്ടുന്നതാണ്. ഇതില്ലെങ്കിൽ മുരിങ്ങയ്ക്ക് മാത്രം കിട്ടും ഈ മീനവിയൽ നമുക്ക് വയ്ക്കാം. പിന്നെ വേണ്ടത് ഒരു ചെറിയ പീസ് മാങ്ങ. ഞാനിത് അച്ചാറിനായി വാങ്ങിയതാണ്. അപ്പോൾ ഇതിൽ നിന്നൊരു ചെറിയ പീസ് തന്നെ നമുക്ക് എടുക്കാം. ഇനി വേണ്ടത് അരയ്ക്കാനായി ഒരു ബൗൾ തേങ്ങ തിരികെയാണ്. നമുക്കിനി ഇതെല്ലാം കുറച്ച് നീളത്തിലുള്ള പീസായി അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാനിതെല്ലാം അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ള തേങ്ങ നമുക്ക് അരച്ചെടുക്കാം. ഇതിലേക്ക് ആദ്യം ചെറിയ ഉള്ളി ഇടാം, പിന്നെ തേങ്ങ തിരികിയത്, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ മുളക് പൊടി, എരിവൊക്കെ അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. ഞാനിത് കാശ്മീരി ചില്ലിയും നമ്മുടെ നോർമൽ വറ്റൽമുളകും കൂടി മിക്സ് ചെയ്ത് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ ആവശ്യത്തിന് എരിവും കിട്ടും, കറിക്ക് നല്ല കളറും കാണും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പുളി ചേർക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് മിക്സിയിൽ നമുക്കിത് അരച്ചെടുക്കാം. ഇത് നന്നായി അടിക്കേണ്ട ആവശ്യമില്ല. ഇനി കുറച്ച് കറിവേപ്പില ചേർത്ത് അരയ്ക്കാം. ഒരു അയഞ്ഞ പരുവത്തിലാണ് നമുക്കിത് അരച്ചെടുക്കേണ്ടത്. ദാ ഇതുപോലെയാണ് ഇത് കിട്ടേണ്ടത്. ഇനി അവിയലിൻ്റെ അരപ്പ് ചട്ടിയിലേക്ക് ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഈ ജാറ് കഴുകെടുത്ത വെള്ളം കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് കൂടി ഈ സമയം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് കൈകൊണ്ട് തന്നെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഒരു കാര്യമുള്ളത്, ഇതിലേക്ക് ഉലുവാപ്പൊടി ആവശ്യമുള്ളവർക്ക് ചേർക്കാം. ഞാനിതുപോലെ മീൻ പച്ചയ്ക്ക് അവിയലൊക്കെ വയ്ക്കുന്ന സമയത്ത് ഉലുവാപ്പൊടി ചേർക്കാറില്ല. ഉലുവയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അവിയലിൻ്റെ കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സ്റ്റൗവിലേക്ക് മാറ്റാം. ഇനി ഇതൊരു 5 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് തിളപ്പിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കൂടാതെ ബെൽ ബട്ടണിലെ ഓളും കൂടി ക്ലിക്ക് ചെയ്യണേ. കറി ഇപ്പോൾ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നല്ലൊരു മണമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ അവിയൽ നമുക്കിതുപോലെ ഒന്ന് ചുറ്റിച്ച് വെച്ച് കൊടുക്കാം. ഇപ്പോൾ 1-5 മിനിറ്റ് കൂടി കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ലൊരു മീൻകറിയുടെ മണമാണ് നമുക്ക് കിട്ടുന്നത്. ഈ സമയത്ത് ഉപ്പും പുളിയും ഒക്കെ നോക്കി ആവശ്യമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. പുളിയുടെ ആവശ്യം വേണ്ടി വരില്ല. മാങ്ങയുടെ പുളിയൊക്കെ കറിയിലേക്ക് ഇറങ്ങി അതിൻ്റെ നല്ലൊരു ഫ്ലേവർ കറിക്ക് കിട്ടും. നമ്മുടെ ഈ അവിയലിന് മാങ്ങ മസ്റ്റാണ് കേട്ടോ. മാങ്ങ ഇല്ലെങ്കിൽ നമ്മുടെ പുളിച്ചക്കയില്ലേ, അതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ മുരിങ്ങയ്ക്കൊക്കെ നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് നമുക്ക് ഈ കറി സ്റ്റൗവിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ നെത്തോലി ഇല്ലാത്ത നല്ല ഇടിവെട്ട് നെത്തോലി അവിയൽ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാനായി. തീർച്ചയായും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കൂടി അറിയിക്കാൻ മറക്കണ്ട. ഇൻഷാല്ലാ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണാം. സാമൂഹ്യ അകലം പാലിക്കാനും കൈകൾ സോപ്പിട്ട് കഴുകാനും മാസ്ക് ധരിക്കാനും മറക്കല്ലേ. സ്റ്റേ ഹോം സ്റ്റേ ഹെൽത്തി.